നമസ്കാരം എല്ലാവർക്കും എസ് ജി കെ എസ് മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നേരത്തെ തന്നെ വീഡിയോയുടെ ഒരു കണ്ടിന്യൂഷൻ ആയിട്ടാണ്, അതായത് കോപ്പ പോളിസിയെ കുറിച്ച്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് കുറച്ചു പേരൊക്കെ ഡൗട്ട് കമന്റ് ചെയ്തിരുന്നു, അതിനൊക്കെ ഞാൻ മനസ്സിലാകുന്ന രീതിയിൽ തന്നെ റിപ്ലൈ കൊടുക്കാനായിട്ട് ശ്രമിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ള് കാണാം. ഈ ഒരു വീഡിയോ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ ചാനൽ ഏത് കാറ്റഗറി അല്ലെങ്കിൽ കോപ്പ പോളിസിയായിട്ട് ബന്ധപ്പെട്ട് ഏത് കാറ്റഗറിയിലായിരിക്കും നിങ്ങളുടെ ചാനൽ വരുന്നത് എന്നൊക്കെ എന്നതിനെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് എത്രമാത്രം നിങ്ങളുടെ ചാനലിനെ എഫക്ട് ചെയ്യുന്നല്ല പറയുന്നുണ്ട്. സോ വീഡിയോ ഫുള്ള് കാണാൻ ശ്രമിക്കുക. ഫുള്ള് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ മനസ്സിലായോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റോടെ ചെയ്യണം. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആ നേരത്തെ എൻ്റെ ആ കോപ്പ പോളിസി എന്നുള്ള ആ വീഡിയോയിൽ ആദ്യം ഒരു കമൻറ്റ് ചെയ്തിരുന്ന ഒരു ചാനൽ ഉണ്ടായിരുന്നു. ആ ചാനല് അവരുടെ ചാനൽ ഏത് കാറ്റഗറി പെടുന്നു എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ചാനൽ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്തപ്പോൾ അതിൽ കാണിച്ചിരിക്കുന്നതെല്ലാം ബേബി ഫുഡ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഡൈഫറൊക്കെ എങ്ങനെ ഡിസ്പോസ് ചെയ്യുക, അല്ലെ മോസ്കിറ്റോ നെറ്റൊക്കെ ഉണ്ടാക്കുന്ന എങ്ങനെ ഈ കുട്ടികളെ കൊതു കടിക്കാതിരിക്കാനുള്ള അതിനെക്കുറിച്ചുള്ള വീഡിയോസൊക്കെ ആയിരുന്നു കൂടുതലും ചെയ്തിരുന്നത്. അപ്പോൾ ആ ഒരു കാറ്റഗറിയിൽ പെടുന്ന ചാനലുകളെല്ലാം നോട്ട് മെയ്ഡ് ഫോർ കിഡ് എന്ന കാറ്റഗറിയിലാണ് പെടുന്നത്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ, ഇത് ടാർഗറ്റ് ചെയ്യുന്ന ഈ വീഡിയോസ് എല്ലാം കാണുന്നത് കുട്ടികളല്ല, അത് കാണുന്നത് പേരൻസ് ആണ്. അപ്പോൾ ഇത് ടാർഗറ്റ് ചെയ്തതെന്ന് പറഞ്ഞാൽ പേരൻസിലേക്കാണ് ഈ വീഡിയോസ് എല്ലാം ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് നോട്ട് മെയ്ഡ് ഫോർ കിഡ് എന്ന കാറ്റഗറിയിലാണ് വരുന്നത്. പിന്നെ നിങ്ങളുടെ മനസ്സിലൊരു ചിന്താഗതിയുണ്ട്, ഇപ്പോൾ എല്ലാവരും ചെയ്തിരിക്കുന്ന വീഡിയോസ് എന്ന് പറഞ്ഞാൽ കുട്ടികളെ അല്ലേ മുതിർന്നവർ കാണുന്ന വീഡിയോസ് അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ മനസ്സിൽ സോ അത് തെറ്റല്ല, ഇന്ത്യയിലുള്ള ഒരു കണക്കനുസരിച്ച് നമ്മൾ മുതിർന്ന എന്നൊക്കെ പറയുമ്പോൾ 18+ ആയിട്ടാണ് കരുതുന്നത്. കുട്ടികളെന്ന് പറയുമ്പോൾ 18 താഴെയായിട്ടാണ് കൂടുതലും കരുതുന്നത്. പക്ഷേ യൂട്യൂബിൻ്റെ കോപ്പ പോളിസി അല്ലെങ്കിൽ കോപ്പ പോളിസി എന്തുകൊണ്ട് വന്നെന്നുള്ള ആ ഒരു ഡീറ്റെയിൽസ് വായിച്ചവർക്ക് മനസ്സിലായി കാണും. കോപ്പ പോളിസി വരാനുള്ള കാരണം യൂട്യൂബിൽ 13 below ആയിട്ടുള്ള കുട്ടികളിലേക്ക് ഏതൊരു ടൈപ്പ് ആഡോ ഏതോ വീഡിയോസൊക്കെ വന്നതിൻ്റെ പേരിൽ യൂട്യൂബിന് വലിയൊരു തുക ഫൈൻ കൊടുക്കേണ്ടതായിട്ട് വന്നു, 13 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക്. അതാണ് യൂട്യൂബിൻ്റെ കോപ്പ പോളിസി പറഞ്ഞിരിക്കുന്നത്, 13 below ആണ് അവർ കുട്ടികളെന്ന് പറഞ്ഞിരിക്കുന്നത്. 13 below വരുന്നതെന്ന് പറഞ്ഞാൽ കൂടുതലും കുട്ടികൾ കാണുന്ന വീഡിയോസ് എന്ന് പറഞ്ഞാൽ ആനിമേഷൻ വീഡിയോസ്, കാർട്ടൂൺസ്, പിന്നെ അതുപോലെ സ്റ്റോറീസ്, പിന്നെ ടോയ്സിൻ്റെ റിവ്യൂ. ടോയ്സും ഈ ഒരു കാറ്റഗറിയിലാണ് വരുന്നത്. ഇപ്പം ഞാൻ എൻ്റെ ഒരു ചാനൽ ടെക് ചാനലാണ്, എൻ്റെ എല്ലാം വരുന്നത് നോട്ട് മെയ്ഡ് ഫോർ കിഡിലാണ് വരുന്നത്. ഇപ്പം ഞാനൊരു ടോയ് ഇപ്പോൾ പോക്കിമാൻ്റെ അതുപോലത്തെ എന്തെങ്കിലും ഒരു ടോയ് ഞാൻ എടുത്ത് റിവ്യൂ ചെയ്യുക, അത് കാണുന്നതെന്ന് പറഞ്ഞാൽ കുട്ടികളാണ്, അല്ലാതെ മുതിർന്നവരല്ല അത് കാണുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ ടാർഗറ്റ് ചെയ്യുന്നത് കുട്ടികളിലേക്കാണ്. അപ്പോൾ അത് വരുന്നത് മെയ്ഡ് ഫോർ കിഡിലേക്കാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ പുതിയൊരു യൂട്യൂബ് സ്റ്റുഡിയോ യൂട്യൂബ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, അതിലിപ്പോൾ കാണിച്ചിരിക്കുന്ന നമുക്ക് ടൈറ്റിൽ ഡിസ്ക്രിപ്ഷൻ അതിന് താഴെ തന്നെ നിങ്ങളുടെ വീഡിയോ മെയ്ഡ് ഫോർ കിഡാണോ നോട്ട് മെയ്ഡ് ഫോർ കിഡാണോ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഏതെങ്കിലും ഒരു വീഡിയോ കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണെങ്കിൽ ആ ഒരു വീഡിയോ മാത്രം നമുക്ക് അന്നേരം മെയ്ഡ് ഫോർ കിഡ് എന്ന ലിസ്റ്റ് നമുക്ക് പെടുത്താൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന വീഡിയോ അത് ആരിലേക്കാണോ കാണാൻ കൂടുതലും നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്ന ആരെയാണോ, വ്യൂവേഴ്സ് ആരാണോ, അതാണ് നമ്മൾ നോക്കേണ്ടത്. ഇപ്പോൾ നിങ്ങളുടെ വീഡിയോസ് കൂടുതലും കഥകൾ, ചെറിയ ചെറിയ സ്റ്റോറീസ്, പിന്നെ എന്താ ആനിമേഷൻസ്, കാർട്ടൂൺസ് കുട്ടികൾ കാണുന്നത്, അതായത് 13 വയസ്സിന് താഴെയുള്ള കുട്ടികൾ കാണുന്ന വീഡിയോസ് അല്ലെ നിങ്ങളുടെ വീഡിയോസ് എല്ലാം അവരാ കാണേണ്ടതെങ്കിൽ ആ ഒരു ചാനല് മെയ്ഡ് ഫോർ കിഡ് എന്ന കാറ്റഗറിയിലാണ് പെടുന്നത്. ഇനി നോട്ട് മെയ്ഡ് ഫോർ കിഡ് എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ അത് കൂടുതലും പേര് ചോദിച്ചിരിക്കുന്നത് ഗെയിമിങ്സ് ആണ്. ഗെയിമിംഗ് ചാനലുകളെല്ലാം നോട്ട് മെയ്ഡ് ഫോർ കിഡിലാണോ അതോ മെയ്ഡ് ഫോർ കിഡിലാണോ വരുന്നതാണ്. തീർച്ചയായും അത് നോട്ട് മെയ്ഡ് ഫോർ കിഡിലാണ് വരുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഗെയിമിംഗ് ഒരിക്കലും 13 വയസ്സിന് താഴെയുള്ള കുട്ടികളൊന്നും ഗെയിം അങ്ങനെ നോക്കുന്നില്ല. കൂടുതലും യൂട്യൂബിൽ വരുന്ന ഗെയിംസ് എന്ന് പറഞ്ഞാൽ പബ്ജി, GTA 5, പിന്നെ ഫോർട്ട്നൈറ്റ്, മൈൻക്രാഫ്റ്റ് അതുപോലത്തെയൊക്കെ വീഡിയോസാണ് കൂടുതലും വരാറുള്ളത്. അപ്പോൾ അതെല്ലാം കാണുന്നത് പറഞ്ഞാൽ 13 വയസ്സിന് മുകളിലുള്ള കുട്ടികളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ അത് നോട്ട് മെയ്ഡ് ഫോർ കിഡ് എന്ന കാറ്റഗറിയിലാണ് വരുന്നത്. അതുപോലെ തന്നെയാണ് ടെക് ചാനല് ട്രാവൽ വീഡിയോസ് അതുപോലത്തെ എല്ലാം മിക്കതും 13 വയസ്സിന് മുകളിലുള്ള കുട്ടികളാണ് അതുപോലത്തെ വീഡിയോസ് എല്ലാം കാണുന്നത്. 13 വയസ്സിന് താഴെയുള്ള കുട്ടികളെല്ലാം കൂടുതലും കാർട്ടൂൺസൊക്കെയാണ് കൂടുതലും കാണാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അത് മെയ്ഡ് ഫോർ കിഡും ഇത് നോട്ട് മെയ്ഡ് ഫോർ കിഡും ആയിട്ട് വരുന്നത്. പിന്നീടുള്ള ഒരു ഡൗട്ടാണ് എല്ലാവർക്കും എഡ്യൂക്കേഷൻ ചാനൽസ്, അത് കുട്ടികളാണ് കൂടുതലും കാണുന്നത്. പക്ഷെ കുട്ടികൾ എന്ന് പറഞ്ഞാലും കൂടുതൽ ആൾക്കാരും ചെയ്തിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ SSLC ബാച്ചിന് വേണ്ടി, അല്ലെ +1 +2 അതുപോലെ മുതിർന്ന ക്ലാസ്സിന് വേണ്ടിയുള്ള പ്രാക്ടിക്കൽ ലാബ്സ്, ഇങ്ങനത്തെ ആയിരിക്കും കൂടുതൽ എഡ്യൂക്കേഷൻ ചാനൽസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം നോട്ട് മെയ്ഡ് ഫോർ കിഡ് എന്ന് പറഞ്ഞ കാറ്റഗറിയിലാണ് പെടുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ അവരെല്ലാം 13 വയസ്സിന് മുകളിലുള്ള കുട്ടികളാണ് ഇതെല്ലാം കാണുന്നത്. അതുകൊണ്ട് തന്നെ അത് നോട്ട് മെയ്ഡ് ഫോർ കിഡ് എന്ന കാറ്റഗറിയിലാണ് വരുന്നത്. പിന്നീട് ചില എഡ്യൂക്കേഷൻ ചാനൽസ് ഉണ്ടല്ലോ, ഈ നേഴ്സറി കുട്ടികൾക്കുള്ള 1, 2, 3 അതുപോലത്തെ അങ്ങനത്തെ ചില വീഡിയോസ് ഒക്കെ ഉണ്ടല്ലോ ചിലപ്പോൾ കുട്ടികൾ കാണുന്നത്, അതൊക്കെ എന്ന് പറഞ്ഞാൽ മെയ്ഡ് ഫോർ കിഡിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ വീഡിയോസ് ആരാണ് കാണേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആരെയാണോ കാണിക്കേണ്ടത്. ഇപ്പോൾ നിങ്ങളുടെ വീഡിയോസ് ഇപ്പം ഞാനൊരു ആനിമേഷൻ വീഡിയോ ചെയ്യാം, എനിക്ക് കാണേണ്ടത്
ഒന്ന് അല്ലെ മൂന്നാല് അഞ്ച് വയസ്സുള്ള കുട്ടികളാണ് അത് കാണണ്ടെങ്കിൽ, അതാണ് വ്യൂവേഴ്സ് എങ്കിൽ, നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് മേഡ് ഫോർ കിഡ് എന്ന കാറ്റഗറിയിലാണ് വരുന്നത്. അതല്ല 13 വയസ്സിനുള്ള മുകളിലുള്ള കുട്ടികളാണ് നിങ്ങളുടെ വീഡിയോസ് കാണുന്നത് അല്ലെ കാണേണ്ടതെങ്കിൽ അത് നോട്ട് മേഡ് ഫോർ കിഡിലുള്ള കാറ്റഗറിയിലാണ് വരുന്നത്. സോ ഗെയിമിങ് അതുപോലെ തന്നെ ടെക് വീഡിയോസ്, ട്രാവൽ വീഡിയോസ് അതെല്ലാം നോട്ട് മേഡ് ഫോർ കിഡ് എന്ന കാറ്റഗറിയിലാണ് വരുന്നത്. ഇനി ചിലർക്കുള്ള ഒരു ഡൗട്ടാണ്, നിങ്ങളുടെ വീഡിയോയിൽ കുട്ടികൾ ഉണ്ടായാൽ അത് മേഡ് ഫോർ കിഡ് എന്ന കാറ്റഗറിയിലാണ് വരുന്നത്. നിങ്ങളിപ്പോൾ എൻ്റെ കൂടെ ഈ ഒരു വീഡിയോയിൽ ഇപ്പോൾ ഒരു ഒരു കുട്ടി ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ അപ്പോൾ മേഡ് ഫോർ കിഡിലാണ് വരുന്നത്, അത് ഒരിക്കലും മേഡ് ഫോർ കിഡിലല്ല വരുന്നത്, നോട്ട് മേഡ് ഫോർ കിഡിലാണ് വരുന്നത്. വീഡിയോക്കുള്ളിൽ കുട്ടികൾ ഉണ്ടോ ഇല്ലയോ എന്നല്ല, കുട്ടികൾ കാണുന്ന വീഡിയോസ് ആണ് അല്ലെ ആരാണ് വ്യൂവേഴ്സ് അതാണ് യൂട്യൂബ് നോക്കുന്നത്. സോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇത്ര മാത്രമേ ഉള്ളൂ, നിങ്ങളുടെ വീഡിയോസ് 13 വയസ്സിന് മുകളിലുള്ള കുട്ടികളാണോ കാണുന്നത്, അതോ 13 വയസ്സിന് താഴെയുള്ള കുട്ടികളാണോ കാണുന്നത്, അത് മാത്രം നിങ്ങൾ ജസ്റ്റ് ശ്രദ്ധിക്കുക. നമ്മുടെ ഇന്ത്യയുടെ ഒരു റൂൾസ് അനുസരിച്ചാണ് 18+ അല്ലെ 18 വയസ്സിന് മുകളിലുള്ള 18 വയസ്സിന് താഴെ എന്നുള്ള ഒരു കാറ്റഗറി. മറ്റ് വിദേശ രാജ്യങ്ങളിലെല്ലാം 13 വയസ്സാണ് അവരൊക്കെ പറയുന്നത്. യൂട്യൂബ് ആ ഒരു പോളിസി തന്നെയാണ് വന്നിരിക്കുന്നത്. വിദേശത്തായാലും ഇന്ത്യയിലായാലും 13 വയസ്സുള്ള ഒരു കുട്ടിയുടെ ബുദ്ധി എന്ന് പറഞ്ഞാൽ സെയിം തന്നെ ആയിരിക്കും. എന്തായാലും 13 വയസ്സിന് മുകളിലുള്ള കുട്ടികളെല്ലാം കാണുന്നത് തന്നെ ടെക് വീഡിയോസ് അല്ലെ മൊബൈൽസിൻ്റെ ഒക്കെ റിവ്യൂസ് ഒക്കെ ആ ഒരു ഏജ് തൊട്ട് എല്ലാവരും നോക്കുന്ന ഒരു കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഗെയിമിങ്സ് ഇതെല്ലാം അതെല്ലാം നോട്ട് മെയ്ഡ് ഫോർ കിഡ് എന്ന കാറ്റഗറിയിലാണ് വരുന്നത്. പിന്നെ കാർട്ടൂൺസ് അതുപോലത്തെ വീഡിയോസ് മാത്രമാണ് മെയ്ഡ് ഫോർ കിഡ് എന്ന കാറ്റഗറിയിൽ പെടുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. മനസ്സിലായില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കമന്റ് ചെയ്യാം എന്തുകൊണ്ടാണ് മനസ്സിലാകാത്തതെന്നും, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡിസ്ലൈക്കും ചെയ്യാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടപ്പോൾ തന്നെ ബെല്ലൈക്കനോട് ഒന്ന് എനേബിൾ ചെയ്യണമെങ്കിൽ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും ഗുഡ് ബൈ.